Hi, welcome to our channel Minu's Tiny Craft. ഇന്ന് നമ്മൾ ഒരു ക്രിസ്മസ് ക്രാഫ്റ്റ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഒരു പഴയ ക്ലോക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ പാർട്ടൊക്കെ നമ്മളൊന്ന് ഊരിയൊക്കെ എടുക്കും. ഇത് വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ സ്ക്രൂ ഒക്കെ നമുക്കൊന്ന് ഊരിയെടുക്കാം. നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്ലാസ് ഈ ഭാഗമൊക്കെ നമ്മൾ ഊരിയെടുത്തേക്കാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പാർട്ടൊക്കെ നമുക്കൊന്ന് ഊരിക്കളയണേ. സൂചിയും അതിൻ്റെ പുറത്തെ ഭാഗമൊക്കെ നമുക്കൊന്ന് ഊരിക്കളയാം. ഇവിടെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മൾ ഇതുപോലെ ഒരു ഫോട്ടോയാണ് ഞാൻ എടുത്തേക്കുന്നത്. യേശുക്കുഞ്ഞിൻ്റെയും ജോസഫിൻ്റെയും മറിയയുടെയൊക്കെ ഒരു ഫോട്ടോയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഗ്ലാസ് പെയിൻറ്റ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസിൻ്റെ പുറത്ത് വെച്ച് നമുക്കൊന്ന് ഈ പടം ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം. ഞാൻ നമ്മുടെ ഗ്ലാസ് ലൈനറാണ് എടുത്തേക്കുന്നത്. ഇത് വെച്ചാണ് നമ്മളൊന്ന് വരച്ചു കൊടുക്കുന്നത്. നമുക്ക് വലിയ വരയ്ക്കാൻ അറിയത്തില്ലാത്തവർക്കൊക്കെ ഈസി ആയിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. ഈ ഗ്ലാസ് ലൈനറൊക്കെ വെച്ച് നമ്മൾ വരയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഒരു പാടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരുവാണെങ്കിൽ നമുക്ക് ഉടനെ ബഡ്സ് വെച്ചൊന്ന് നനച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അന്നേരം നമുക്കതങ്ങ് പോയി കിട്ടും. അപ്പം നമുക്ക് ഇതുപോലെ വരച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് കളറാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ യെല്ലോ കളറാണ് നമ്മൾ ഫേസിന് കൊടുക്കാൻ നമ്മൾ നോക്കുന്നത്. നമ്മൾ ഈ ഗ്ലാസ് കളർ അടിക്കുമ്പം ബബിൾസ് മാക്സിമം വരാതെ ഒന്ന് നമ്മൾ നോക്കണം. നമ്മൾ ബബിൾസ് വരുമ്പം നമ്മൾ ആ ഒരു ബഡ്സ് എടുത്തിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് കുറച്ച് ഒന്ന് പൊട്ടിക്കിട്ടുമേ. നമ്മൾ ബ്ലൂ കളറിലെ ഡ്രസ്സൊക്കെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മുടിക്കൊക്കെ നമ്മൾ കളർ കൊടുക്കുകയാണ്. പിന്നെ നമുക്കൊരു മിസ്റ്റേക്കോ എല്ലാം വരുവാണെങ്കിലും ഒന്ന് നമ്മുടെ ബഡ്സ് എടുത്തിട്ട് നമുക്കൊന്ന് ഒരു ഇച്ചിരി വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമ്മളൊന്ന് തുടച്ചു കൊടുത്താലും മതി. അപ്പം നമുക്കതൊന്ന് ക്ലിയർ ആയിട്ട് കിട്ടും. നമുക്ക് അപ്പം തന്നെ ഒന്ന് ചെയ്യണമെന്നേ ഉള്ളൂ ഉണങ്ങുന്നതിന് മുമ്പ്. ഉണങ്ങിക്കഴിഞ്ഞാൽ അതങ്ങ് കുറച്ച് പാട് വരും. അതൊരു പാട പോലെ നമുക്കിങ്ങനെ വരും. അതിന് മുമ്പ് നമ്മൾ ഒന്ന് ബഡ്സ് വെച്ചൊന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി. ഇനി നമ്മൾ ഫ്രെയിമിന് കളറൊന്ന് കൊടുത്തെടുക്കുകയാണ്. ഗോൾഡൻ കളറാണ് എങ്കിലും നമ്മൾ അകത്ത് നമ്മൾ ഒരു അലുമിനിയം ഫോയിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഒന്ന് ബ്ലാക്ക് ആക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ പടമൊക്കെ ഇത്രയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
കാർഡ്സ് കളറൊക്കെ. ഇനി നമുക്ക് ഞാൻ ഈ ക്ലോക്കിൻ്റെ ഈ ഒരു ഇഷ്യൂവിൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണമെന്നത്താ, പക്ഷേ അതങ്ങോട്ട് പറഞ്ഞു വരുന്നില്ല. നല്ലതായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. നമ്മൾ ഇവിടെ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇച്ചിരി ചുരുണ്ടാക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പെയിൻറ്റിങ് നമുക്ക് ഇത്തരമൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രെയിമും കൂടെയൊക്കെ വെച്ചൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്കും ഷെയറൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യണം. എന്നാലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് അപ്പം തന്നെ കിട്ടുള്ളേ. അപ്പം നമ്മുടെ ക്രാഫ്റ്റൊക്കെ കഴിഞ്ഞു, അപ്പം നമുക്ക് ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.